ഹലോ, ഇന്ന് കുറച്ച് നാടൻ ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇന്ന് നല്ല നാടൻ ഇഞ്ചിക്കറി ഉണ്ടാക്കുകയാണേ. ഇഞ്ചിയുടെ തൊലിയൊക്കെ ചുരണ്ടി എടുക്കുകയാണ്. വല്ലപ്പോഴുമൊക്കെ ഇച്ചിരി ഇഞ്ചിക്കറിയൊക്കെ കൂട്ടുന്നത് നല്ലതാണേ. വയറ്റിലെ അസുഖങ്ങളൊക്കെ മാറും. അങ്ങനെ ദാണ്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ചിലവർ ഇഞ്ചി ചതച്ച് നീരെടുക്കുന്നവരുമുണ്ട്. ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഒന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കുറച്ച് നേരം നിൽക്കണം. ഈ കളറിൽ എടുക്കുന്നവരുണ്ട്, പക്ഷെ ഞാൻ ഈ കളറിൽ എടുക്കില്ല. ഇച്ചിരി കൂടെ മൂക്കണം. അങ്ങനെ ഇതാണ്ടേ ഇഞ്ചി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ക്വാണ്ടിറ്റി കുറയും. അങ്ങനെ ഇഞ്ചി ഒന്ന് തണുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഈ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി തേങ്ങ അതേ ചട്ടിയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് താണ്ടെ 2 കൊച്ചുള്ളിയും 1 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതാണ്ട് ഈ പരുവം എത്തുമ്പോഴത്തേക്കും ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ, ഞാൻ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. അങ്ങനെ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിക്ക് എരിവുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഇവിടെ പിഴുപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും സ്വല്പം ഉലുവയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് കൊച്ചുള്ളിയും പച്ചമുളകും അരിഞ്ഞതും കൂടെ ചേർത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് മുപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ ഇവിടെ തേങ്ങാക്കൊത്ത് ഇവിടെ ഇല്ലായിരുന്നു, ഇന്ന് തേങ്ങയില്ലായിരുന്നു. ഇങ്ങനെ ഇതാണ്ട് അരച്ച ഇഞ്ചിയും കൂടെ ചേർത്തെടുത്ത് അതിലേക്ക് അരപ്പും കൂടി ചേർക്കാം. നേരത്തെ മൂപ്പിച്ച് വെച്ച് തേങ്ങയുടെ കൂട്ട് അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് സ്വല്പം വെള്ളവും കൂടി ചേർത്ത് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല തിളപ്പിച്ചെടുക്കുമ്പോൾ എന്താണ്ട് കണ്ടോ, സൂപ്പർ ഇഞ്ചിക്കറി.